ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾക്ക് കാണണ്ട, മഞ്ഞ, നീല. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വളരെ ഇതുവരെ യൂട്യൂബിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പിക്സൽസിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ഫോണിലൊക്കെ പിക്സൽ ഉണ്ട്, അതിങ്ങനെ നോക്കിയാൽ കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ ഒരു ചെറിയ ട്രിക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസിൻ്റെ ബോളാണ്. ഇത് നമ്മളൊരു ലെൻസായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെയൊക്കെ വെച്ച് കാട്ടിത്തരാം. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ പിക്സലുകളെ കുറിച്ച് കാണുന്നുണ്ടാവും. ഞാനിത് ബെറ്ററായിട്ട് കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഞാൻ കാട്ടിത്തരാം. ഗൈസ്, ഈ ഒരു റെഡ് ഫോട്ടോയിൽ വെച്ചാൽ നമുക്ക് എത്ര വിസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ ആദ്യം നോക്കാം. ഇങ്ങനെ വയ്ക്കുമ്പോൾ വളരെ പൂവറാണ്. ഞാൻ ഈ ഫോട്ടോ തന്നെ, സെയിം ഫോട്ടോ തന്നെ കുറച്ച് ഷാർപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പുറത്ത്. ഞാൻ അത് കാട്ടിത്തരാം. ഗൈസ്, ഈ ഫോട്ടോയിൽ വയ്ക്കുമ്പോഴുള്ള വിസിബിലിറ്റിയാണ് നമ്മളിനി കാണാൻ പോണേ. ഗൈസ്, ഇതിൽ വയ്ക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് കാണാമെന്നാണ് തോന്നുന്നത്. എനിക്ക് കണ്ട ഈ പച്ചയും മഞ്ഞയൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഗൈസ്, നിങ്ങളൊന്നും കൂടി ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കണ്ട, മഞ്ഞ, നീല. നിങ്ങൾ ഇങ്ങനത്തെ ഒരു വീഡിയോ വളരെ ഇതുവരെ യൂട്യൂബിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിതൊരു വെറൈറ്റി കണ്ടൻറ്റാണ് ചെയ്തത്. കൃത്യം വന്നാൽ ഇങ്ങനെ കുറച്ച് നേരം നോക്കിയിരിക്കാൻ നല്ല രസമാണ് ഗൈസ്. പച്ച, മഞ്ഞ, നീല, ചോപ്പയൊക്കെ വരണുണ്ട്. ഇതാണ് പിക്സൽസ് ഗൈസ്. അതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു കട്ടകൾ കാണാം. മൈക്രോസ്കോപ്പിക്കാണ്, കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതൊരു ലെൻസ് ഉപയോഗിച്ചാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഗൈസ് കണ്ട, ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ പിക്സൽസ് എണ്ണി എടുക്കാം. ചുവപ്പ് അപ്പോൾ 3 ചുവപ്പേര കട്ടി, പച്ച കണ്ട 3, മഞ്ഞൊരു 5. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഒരു വെറൈറ്റി വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോയുമായി ഇനിയും വരാം. ലൈക്കും ചെയ്യുക വീഡിയോ.